നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അശമന്നൂർ പഞ്ചായത്തിൽ മണ്ണെടുപ്പും പാറഖനനവും വ്യാപകമാകുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് മേദല, വണ്ടമറ്റം, അംബേദ്കർ പ്രദേശങ്ങളിൽ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തി. കല്ലിൽ ഗുഹാക്ഷേത്ര പരിസരത്തു നിന്നും പരിശോധനാ സംഘം തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. അശമന്നൂർ പായിപ്ര പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള ഉയർന്ന ഭാഗങ്ങളിലാണ് നിയമം ലംഘിച്ച് വൻതോതിൽ മല തുരക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തി. മേദല, വണ്ടമറ്റം, അംബേദ്കർ പ്രദേശങ്ങളിലായിരുന്നു പരിശോധന. ഈ കെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞ സമ്പ്രദായം വ്യവസായത്തെ നമ്മുടെ സംസ്ഥാനത്തേക്ക് കൂടുതൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സർക്കാർ ഏർപ്പെടുത്തിയ ഒരു എളുപ്പ മാർഗമാണ്. ആ എളുപ്പ മാർഗം പലരും ഇപ്പോൾ ചൂഷണം ചെയ്യപ്പെടുകയാണ്. നിലവിൽ എല്ലാ സ്ഥലങ്ങളിലുള്ള മലകളും കുന്നുകളും ചുരുങ്ങിയ വിലയ്ക്ക് മേടിച്ചിട്ട് ഇതൊരു വിൽപ്പന മാർഗമാക്കി മാറ്റിയേക്കാണ്. ഈ കെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞൊരു സമ്പ്രദായം വന്നു കഴിഞ്ഞാൽ പഞ്ചായത്തിന് യാതൊരുവിധ അധികാരവും ഇതിൻ്റെ അകത്ത് ഇല്ല എന്നാണ് പഞ്ചായത്തിന് അന്വേഷിക്കാൻ പറയുന്നത്. വ്യവസായത്തോടൊപ്പം തന്നെ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട കളക്ടർ ഈ സ്ഥലങ്ങളെല്ലാം ഒന്നൊന്ന് സന്ദർശിച്ചിട്ടാണ് ഈ ഇങ്ങനൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നുള്ളു. ഈ സ്ഥലത്തെക്കുറിച്ചൊന്നും കളക്ടർക്ക് അറിയില്ല. ഇവർ പറയുന്ന തെറ്റിദ്ധാരണയിൽ നല്ല നിരപ്പായ സ്ഥലമാണ്, നല്ല കമ്പനി വയ്ക്കാൻ പറ്റിയ സ്ഥലമാണ്. വ്യവസായ വകുപ്പിൻ്റെ ജി എമ്മിനോടും കാര്യങ്ങൾ പറയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ കെ ഷിഫ്റ്റ് പാസ്സാക്കി ഇങ്ങോട്ട് കൊണ്ടുപോകും. കളക്ടർ ഇതിനൊരു സമിതി രൂപീകരിച്ചിട്ട് അതാത് ജില്ലയിൽ അതിനൊരു സമിതി പരിശോധിച്ചിട്ട് ആ സ്ഥലങ്ങൾ കൊടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലാത്ത രീതിയിലാണെങ്കിൽ കൊടുക്കരുത്. കല്ലിൽ ഗുഹാക്ഷേത്ര പരിസരത്തു നിന്നും പരിശോധനാ സംഘം തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെല്ലാം ചുരുങ്ങിയ വിലയ്ക്ക് സ്ഥലം വാങ്ങി വലിയ മതിലും ഗേറ്റും സ്ഥാപിച്ചാണ് മണ്ണെടുപ്പും പാറഖനനവും നടക്കുന്നത്. ഇങ്ങനെ നിരപ്പാക്കിയ സ്ഥലത്ത് പ്ലൈവുഡ് കമ്പനികൾ നിർമ്മിക്കുന്നതും അശമന്നൂർ പഞ്ചായത്തിൽ പലയിടത്തുമുണ്ട്. നിലവിൽ 7 പ്ലൈവുഡ് കമ്പനികൾ പ്രവർത്തിക്കുന്ന പൂതംകുഴി കോളനിയിൽ മണ്ണെടുത്ത സ്ഥലത്ത് 4 പ്ലൈവുഡ് കമ്പനികൾ ആരംഭിക്കാൻ നീക്കം നടക്കുന്നതായി നാട്ടുകാർ പറയുന്നു. വളരെ പ്രശസ്തമായിട്ട് ടൂറിസ്റ്റ് കേന്ദ്രവും പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ളതാകുന്നു. ഒരു ഭീമകാരമായ കല്ലിൽ നിലനിടാതെ അതിൻ്റെ അടിഭാഗത്താണ് ശ്രീകോവിലും ദേവിയും പ്രതിഷ്ഠയായിട്ടുള്ളത്. അത് ഈ ഇതിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ നിർമ്മാണ പ്രവർത്തനം നടക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ അന്വേഷിച്ച് പറയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഈ പ്ലൈവുഡ് കമ്പനികളൊക്കെ ഈ പരിധിക്കുള്ളിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ പാറ തുരക്കിലോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലോ വന്നിട്ട് നമുക്ക് ഈ ക്ഷേത്രത്തിനും അതിൻ്റെ ബാധിക്കുന്നതാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഈ അമ്പലത്തിൻ്റെ അടുത്തുള്ള കമ്പനികൾ ഒരു കാരണവശാലും അനുവാദം കൊടുക്കരുതെന്നാണ് ക്ഷേത്രത്തിൻ്റെ ഭാരവാഹി എന്നുള്ളതിൽ ഇതിന് പറയാനുള്ളത്. അശാസ്ത്രീയമായ മണ്ണെടുപ്പ് നടക്കുന്നതിനാൽ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. മനുഷ്യൻ മരിച്ചിട്ട് പിന്നെ വ്യവസായമുണ്ടായിട്ട് കാര്യമുണ്ടോ? വ്യവസായം വേണ്ടെന്നില്ല, ഈ ഒരു വ്യവസായം മാത്രല്ല വ്യവസായത്തിൽ പാടില്ല എന്ന യോഗത്തിൽ അനുവദിച്ചിട്ട് ഇതുള്ളതാണ്. എന്നിട്ട് അതിനെ ധിക്കരിച്ചിട്ടാണ് മൈനിംഗ് ആൻഡ് ജിയോളജിയുടെ റിപ്പോർട്ട് സാറേ. ഈ 70 കമ്പനികളും അശമനൂർ പഞ്ചായത്തിൽ ഇപ്രകാരത്താണ് പ്രവർത്തിക്കുന്നത്. ഈ 4-5 വാർഡുകളായിട്ടാണ് ഇവിടെ തന്നെയാണ് ഈ 35 വരാൻ പോകുന്നത്. ഈ ആളുകളെ എങ്ങനെ ജീവിക്കും? പ്ലൈവുഡ് കമ്പനിക്കാർ മാത്രം നിലവിലെ സാറേ 56 കമ്പനി അശമനൂർ പഞ്ചായത്തിൽ 7 വാർഡുകളായിരുന്നു. ഞാനിവിടുത്തെ അല്ല, ഈ മഴ വന്നു കഴിഞ്ഞാൽ മണ്ണാകെ ഞങ്ങൾ വിത്തുക്കാം. എന്നിട്ട് ഞങ്ങൾ വീഡിയോ കോൾ എടുത്തിടണമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇതിന്റെ പരാതി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാകുന്നതാ. എന്ന് വെച്ചാൽ ഇതിലിപ്പോ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞാലും ഞങ്ങൾക്ക് ഇത് മുമ്പ് ചാടാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഞങ്ങൾ ഇത് ഞങ്ങൾ വെറും പാവപ്പെട്ട ആൾക്കാരാണ് ഞങ്ങള്. മഴക്കാലമായാൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ പോലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുമോ എന്ന ഭീതിയും താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കുണ്ട്. പ്ലൈവുഡ് കമ്പനികൾ ഉയർത്തുന്ന പരിസ്ഥിതി മലിനീകരണത്തിന് പുറമെയാണ് പുതിയ വെല്ലുവിളികൾ എന്ന് നാട്ടുകാർ പറയുന്നു. ഈ ഉയർന്ന പ്രദേശത്ത് നമുക്ക് പ്ലൈവുഡ് വന്നു കഴിഞ്ഞാൽ താഴേക്ക് അവര് വലിയ വലിയ മലകൾ അടിച്ചു നിരത്തിയിട്ട് ചുറ്റും ഷെഡെല്ലാം നമ്മുടെ മതില് കോമ്പൗണ്ട് ഹാള് തിരിച്ചേക്കാണ്. അതിലേക്ക് ഒരു മഴ, ഇപ്പൊ വേനൽക്കാലമാണ്, ഇപ്പൊ അവർ മണ്ണിടിച്ച് ഒരു വശം നികത്തി കോമ്പൗണ്ട് ഹാള് തിരിച്ച് ഇപ്പൊ കമ്പനി തുടങ്ങാൻ പോണു. ഫസ്റ്റ് മഴയ്ക്ക് ജൂണിലെ ഫസ്റ്റ് മഴയ്ക്ക് അല്ലെങ്കിൽ മെയ്യിൽ എന്നാണ് ഫസ്റ്റ് മഴ പെയ്യണേ
ആ സമയത്ത് ഈ അള്ളുകളിലേക്ക് വെള്ളം ഇറങ്ങുകയും തൽഫലമായിട്ട് ഈ കല്ലുകൾ സ്വാഭാവികമായി തന്നെ തള്ളിപ്പോവുകയും താഴെ ഒരു 10-40 കുടുംബം റോഡരികിലുണ്ട്. ഈ മലയിൽ നിന്ന് നേരെ ഈ മണ്ണും കല്ലും എല്ലാം വന്ന് ഈ വീടുകൾ നശിക്കുകയും നമ്മുടെ മനുഷ്യർക്ക് തന്നെ ഭയങ്കര ഹാനി വരാനുള്ള ഒരു പ്രവണതയാണ് ഇവിടെ കണ്ടുവരുന്നത്. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ശക്തമായ പ്രതിഷേധമുണ്ട്. 2017 കല്ല് ക്ഷേത്രത്തിനോട് ചേർന്നതുപോലെ മണ്ണെടുക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ പരാതികൾ ഉന്നയിച്ചത്. 3 ദിവസത്തിനകം വിശദമായ റിപ്പോർട്ട് ലഭിക്കണമെന്ന കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു പരിശോധന. ബന്ധപ്പെട്ട അധികാരികൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. ന്യൂസ് ഡെസ്ക്, മീഡിയ സിറ്റി, പെരുമ്പാവൂർ.